Hi all. ഇന്ന് നമുക്ക് ലെറ്റർ ഐന്റെ സൗണ്ട് പഠിക്കാം. ലെറ്റർ ഐന് മൊത്തം 3 സൗണ്ട് ആണ് ഉള്ളത്. ഫസ്റ്റ് സൗണ്ട് ഇസ് ഇ ഐ യ. ഇ ഐ യ. ഓക്കേ? നമുക്ക് നോക്കാം. ഈ ന്ന് എപ്പോഴാണ് വരുന്നതെന്ന് വെച്ചാൽ ഇ ഇങ് ഇ ഇ ഇങ് ഇങ് ഐ മാജിക് ഓഫ് ഇ ഇതിന് ഐ എന്ന് പറയുന്നുണ്ട്. ഐ ഇവിടെ സി പോയിട്ട് എസ് സൗണ്ടാണ് പറയുന്നത് എന്ന് വെച്ചാൽ ഇ ഉള്ളതുകൊണ്ട്. സി കഴിഞ്ഞ് ഇ വരികയാണെങ്കിൽ അല്ലെങ്കിൽ സി കഴിഞ്ഞ് ഐ വരികയാണെങ്കിൽ അല്ലെങ്കിൽ സി കഴിഞ്ഞ് വൈ വരികയാണെങ്കിൽ സി പോയിട്ട് എസ് സൗണ്ട് എടുക്കും. ദാറ്റ് ഈസ് സോ മാജിക് ഓഫ് ഇ ചെയ്ത് ഐ നായി ഐസ്. ഓക്കെ, ഇ ഇസ് സൈലൻറ്റ്. Y sound is ya. Ya, onion. So ഇവിടെ ഓണിയനിൽ ഐ പോയിട്ട് വൈൻ്റെ സൗണ്ട് ആണ് എടുക്കുന്നത്. ദാറ്റ് ഇസ് യ. സോ ഐ സൗണ്ട് ഇസ് ഇ ഐ യ. താങ്ക് യു.